ഹായ് മക്കളെ, ഞാൻ 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് വളരെ സത്യസന്ധമായ കഥയാണ്. സത്യസന്ധമായിട്ട് കഥകൾ പറയുള്ളൂ, പക്ഷെ ഇതിനും തന്നെ ഒരു കണ്ണുനീരിന്റെ നനവും കൂടെയുള്ള കഥയാണ്. സോ അവസാനം വരെ കേൾക്കുക. നിങ്ങളുടെ ഒരുപാട് കുട്ടികൾ ഒരു വിഷയത്തിലെങ്കിലും ഈ ഒരു പ്രശ്നം അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്ന ആൾക്കാരാണ്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, 10-ാം ക്ലാസ് എത്തിയ സമയത്ത് ഞാൻ ഭയങ്കര പ്രതീക്ഷയിലാണ്. കാരണം 9-ാം ക്ലാസ് വരെ നാട്ടിന്നും വീട്ടിന്നും സ്കൂളിൽ നിന്നൊക്കെ അപമാനം സഹിച്ചിട്ട് 10-ാം ക്ലാസ്സിൽ എന്ത് ചെയ്യണം, നല്ല മാർക്ക് ഫുൾ A+ വാങ്ങിയിട്ട് പാസ്സായിട്ട് എന്ത് ചെയ്യണം, എല്ലാവരെയും ഞെട്ടിക്കണം എന്നൊക്കെ ആഗ്രഹിച്ച ആളാണ് ഞാൻ. അപ്പം എന്താണ്, കഷ്ടപ്പെട്ട് വീട്ടുകാരോടൊക്കെ, നീക്കെ ട്യൂഷന് പോയിട്ട് വല്ല കാര്യമൊന്നും ഇല്ല, വെറുതെ എൻ്റെ പൈസ കളയാനല്ലേ എന്നൊക്കെ വീട്ടുകാർ ചോദിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ പഠിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ്, ഫീസ് വാങ്ങി ട്യൂഷൻ സെൻ്ററിൽ ചേർന്നു. ഓരോ സബ്ജക്റ്റിന് ഓരോ നോട്ട്ബുക്ക്, ട്യൂഷൻ സെൻ്ററിൽ ഓരോ സാർക്ക് ഓരോ നോട്ട്ബുക്ക് കയറ്റി ഫുൾ സെറ്റായിട്ടാണ്. ക്ലാസ്സിൽ പോയി ഇരുന്നു, മുന്നിൽ തന്നെ ഇരുന്ന് സാർ പറയുന്ന ഓരോ കാര്യങ്ങളും നോട്ട്ബുക്കിലൊക്കെ എഴുതി. പക്ഷെ കുറച്ച് ഒരു 2 ദിവസം കഴിയുമ്പോൾ എനിക്ക് മനസ്സിൽ, സാർ പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നാൽ സാറല്ല നോക്കി നോക്കാം, കഷ്ടപ്പെട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത്, സംഭവം അവരെ ഭാഗത്തൊന്നും തെറ്റില്ല, അവ പൊട്ടനാണ്, പഠിക്കാനുള്ള കഴിവില്ല, ബാക്കിയൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞതൊക്കെ ശരിയാണ്, എന്നെ കൊണ്ട് പറ്റുന്നൊരു കാര്യമല്ല ഈ പഠിത്തം എന്നുള്ളത്. അപ്പം അന്ന് മനസ്സിലായി 10-ാം ക്ലാസ് ഫുൾ A+ ഒക്കെ സ്വപ്നം പോലെ തന്നെ നിൽക്കും. ആൻഡ് ആ രീതി തന്നെ ആയിരുന്നു പിന്നെ ത്രൂ ഔട്ട് പോയത്. 10-ാം ക്ലാസ്സിൽ ഒന്നും സംഭവിച്ചില്ല, വളരെ മോശം മാർക്കോടുകൂടിയാണ് 10-ാം ക്ലാസ് പാസ്സായത്. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൻ്റെ ഏതെങ്കിലും ഒരു വകഭേദം നിങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ടാവും. ചില കുട്ടികൾക്ക് ഇത് എല്ലാ സബ്ജക്റ്റിലാണെങ്കിൽ, വേറെ ചില കുട്ടികൾക്ക് മാത്സിൽ മാത്രമായിരിക്കും, വേറെ ചില ആൾക്കാർക്ക് ലാംഗ്വേജ് ഹിന്ദിയിലും ഇംഗ്ലീഷിലൊക്കെ ആയിരിക്കും. അപ്പം ആ ഒരു പ്രശ്നം നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്, ഇത് അവസാനം വരെ കാണാം, എന്താണ് അതിൻ്റെ പരിഹാരം എന്നുള്ളത് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. യെസ്, അപ്പം ശരിക്കും എന്തുകൊണ്ടാണ് ഈ പ്രശ്നം നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അതായത് ഒരേ കണ്ടന്റ് കിട്ടാണ്, ഒരേ ക്ലാസ്സിൽ ഒരേ ടീച്ചർ ഒരേ സംഭവം പഠിപ്പിച്ചിട്ട് ഒരു കുട്ടിക്ക് 100-ൽ 100 വേറൊരു കുട്ടിക്ക് 100-ൽ 10 അതെന്തുകൊണ്ടാണ്? ഇങ്ങനെ കുറെ സയന്റിസ്റ്റുകൾ ചിന്തിച്ചിട്ടുണ്ട്. ആൻഡ് അതായത് ഈ പഠനത്തെക്കുറിച്ച് ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ഈ ഒരൊറ്റ കാര്യത്തെക്കുറിച്ചുള്ള പഠനത്തിൽ ഇതിന്റെ റീസൺസ് വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള, ഓരോ റീസൺ ഓരോ വീഡിയോ ചെയ്യാൻ മാത്രമൊക്കെ ഉണ്ടെങ്കിലും ഇതിനൊരു അടിപൊളിയായിട്ടുള്ള ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കണ്ടെത്തൽ അവർ നടത്തിയിട്ടുണ്ട്. അതെന്താ സംഭവം എന്ന് വെച്ചാൽ, അവർ പറഞ്ഞിട്ടേ ഉള്ളൂ, എവ്രിബഡി ക്യാൻ ലേൺ എവറിത്തിങ്, ദ ഓൺലി ഡിഫറൻസ് ഇസ് ദ ടൈം ടേക്കൺ. അതായത് എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും പഠിക്കാൻ പറ്റും, എന്തും പഠിക്കാൻ പറ്റും, ആകെ ഒരൊറ്റ വ്യത്യാസം മാത്രമേ ഉള്ളൂ, ആ പഠിക്കാനെടുക്കുന്ന സമയം ഓരോ കുട്ടികൾക്കും അനുസരിച്ച് മാറ്റമുണ്ടാവും എന്നുള്ളത്. അതായത് നിങ്ങളെ ക്ലാസ്സിൽ ഇപ്പോൾ ഒരു സാർ മാത്സിലെ എന്താ പറയുക, 5-ാമത്തെ പാഠം ട്രിഗണോമെട്രി പഠിപ്പിക്കുമ്പോൾ ചില കുട്ടികൾക്ക് എന്താണ്, അത് സാർ പറയുമ്പോൾ തന്നെ മനസ്സിലാവും, സാർ ക്വസ്റ്റ്യൻ തരുമ്പോൾ തന്നെ ആൻസർ ചെയ്യും, ആൻഡ് അവരെ നമ്മൾ വിളിക്കും ബുജി എന്നുള്ളത്. വേറെ ചില കുട്ടികൾക്ക് ഒന്നും കൂടെ ആലോചിച്ച്, സാർ ഒന്നും കൂടെ പറയാം, അല്ലെ സാർ ഓപ്ഷൻസ് ഒക്കെ ആൻസേഴ്സ് ഒക്കെ ബോർഡ് പിന്നെ അത് അങ്ങനെയായിരുന്നില്ലേ എന്ന് പറയും, അവർ ചിലപ്പോൾ ആവറേജ് ചൂടാൻ. വേറെ ചില കുട്ടികൾക്ക് എന്താണ്, സാർ ബോർഡ് മേലെ എഴുതി ഒന്നും മനസ്സ്, അവർക്ക് എന്ത് ചെയ്യണം, ഒന്നും കൂടെ അടുത്ത് വന്ന് പറഞ്ഞു കൊടുക്കണ്ടേ, അല്ലെങ്കിൽ അത് ഒന്നും കൂടെ പറഞ്ഞു കൊടുത്താലേ അവർക്ക് മനസ്സിലാവുള്ളൂ. ഓക്കെ, ആൻഡ് ഈ ഒരു റീസൺ കൊണ്ടാണ് നമ്മൾ പിറകോട്ട് പോകുന്നത്. ആൻഡ് ഇവിടെയാണ് ഓഫ്ലൈനിൻ്റെ ഒരു ചെറിയൊരു ഓഫ്ലൈൻ ടീച്ചിങ് മെത്തേഡ് ഉണ്ട്. ട്യൂഷനെ കുറിച്ച് മാത്രമല്ല കേട്ടോ, നമ്മുടെ സ്കൂൾ ക്ലാസ്സിനെ കുറിച്ചൊക്കെ ഉള്ളൊരു ചെറിയൊരു പ്രശ്നമാണിത്. എന്താണ്, എല്ലാവർക്കും മനസ്സിലാവുന്ന പേസിൽ പഠിപ്പിക്കാനാവില്ല. ഇപ്പോൾ ക്ലാസ് എടുക്കുന്ന ടീച്ചേഴ്സിനൊക്കെ എന്തുണ്ടാവും, അവർക്ക് ഇപ്പോൾ ഞാൻ പിന്നെ മാത്സിൻ്റെ ഒക്കെ ചില ടീച്ചർ ഹൈസ്കൂളിലെ ടീച്ചേഴ്സൊക്കെ സംസാരിച്ചു, അവർ പറയുന്നത് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഈ കുട്ടിക്ക് അത് മനസ്സിലായിട്ടില്ല എന്നുള്ളത്. പക്ഷേ ഐ ആം ഹെൽപ്ലെസ്, കാരണം എന്നോട് ഡിസംബറിലേക്ക് പോർഷൻ തീർക്കാൻ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ടൈമിനനുസരിച്ച് കുട്ടികൾ പഠിച്ചിട്ടുണ്ടോ മനസ്സിലായിട്ടുണ്ടോ എന്നുള്ളതൊക്കെ സെക്കൻഡാണ്. ഓക്കെ, 1.5 കൊണ്ട് ഈ പാഠം തീർക്കണം, അല്ലെങ്കിൽ 6 മാസം കൊണ്ട് ഫുള്ള് 10-ാം ക്ലാസ് തീർക്കണം എന്നുള്ള രീതിയിലാണ് മൊത്തം പോകുന്നത്. സ്കൂളാണെങ്കിലും ട്യൂഷൻ സെൻ്റർ ആണെങ്കിലും ഇവിടെയൊക്കെ എന്താണ്, ഈ പഠിക്കാൻ കൂടുതൽ സമയം എടുക്കുന്ന കുട്ടികൾ വീണ്ടും വീണ്ടും പിന്നോട്ട് തള്ളിപ്പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് ചിലപ്പോൾ എന്താണ് ഈ ഒരു അനുഭവം ഉണ്ടാവില്ലേ. അപ്പം എന്താ ഇതിൻ്റെ പരിഹാരം? ഇതിൻ്റെ പരിഹാരത്തിൻ്റെ ഇപ്പം നിലവിലുള്ള ബെസ്റ്റ് ഓപ്ഷനാണ് ഓൺലൈൻ ക്ലാസ്സസ് എന്ന് പറയുന്നത്. അപ്പം ഇത് എഡ്യൂപോർട്ടിനെ പ്രൊമോട്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നുമില്ല. 1-ാമത്തെ കാര്യം, 10-ാം ക്ലാസ് നമ്മൾ ടോട്ടലി ഫ്രീ ആണ്. നിങ്ങൾക്ക് കുറച്ച് അഡീഷണൽ പ്രീമിയം സർവീസ് വേണമെങ്കിൽ മാത്രമേ നമ്മൾ ഫീസ് കാര്യങ്ങളൊക്കെ ചാർജ് ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്ക് മുഴുവൻ ക്ലാസ്സസും ക്വസ്റ്റ്യൻസും ഒക്കെ ഫ്രീ ആണ്. ഓക്കെ, അപ്പം നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ഇപ്പം തന്നെ നമ്മൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യാത്ത കുട്ടികളാണെങ്കിൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. നിങ്ങൾ സ്കൂളിലെടുക്കും, ചിലപ്പോൾ ട്യൂഷൻ സെൻ്ററിൽ നിങ്ങൾ ജോയിൻ ചെയ്യും. അവിടെ നിന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാത്ത കാര്യം നമ്മൾ ആപ്പിൽ നോക്കിയിട്ട് നിങ്ങളൊന്ന് പഠിച്ചുകൊണ്ട്. ഓക്കെ, ചിലപ്പോൾ ഞങ്ങൾ പഠിപ്പിക്കും അടിപൊളി ക്ലാസ്സസ് ഒക്കെ ആയിരുന്ന സംഭവം, പക്ഷേ എന്തായാലും ചിലപ്പോൾ നിങ്ങൾക്ക് അന്നേരം സമയമെടുക്കും, മനസ്സിലായിട്ടില്ലേ പോസ് ചെയ്ത് നോക്കുക, എന്നിട്ട് മനസ്സിലായിട്ട് ഒന്ന് റീവൈൻഡ് ചെയ്ത് നോക്കുക, എന്നിട്ട് മനസ്സിലാവുന്ന അത്രയും സമയം എടുത്തിട്ട് നിങ്ങൾ പഠിക്കുക. ഇതത്ര സുഖമുള്ള ഏർപ്പാടൊന്നില്ല എന്നുള്ള കാര്യം സത്യമാണ്. കാരണം പഠിക്കുക എന്ന് പറയുന്നത് തന്നെ അത്ര സുഖമുള്ളതല്ലല്ലോ. അപ്പോഴാണ് ഈ മനസ്സിലാവുന്നവരെ പഠിക്കുക എന്നൊക്കെ പറയുന്നത്.
പക്ഷെ ഒരു കാര്യം നിങ്ങൾ നോട്ട് ചെയ്യണം, ഇപ്പൊ നിങ്ങൾ ഒരു മണിക്കൂറിന്റെ ക്ലാസ് 4 മണിക്കൂർ നിങ്ങളിപ്പോ പഠിക്കാൻ എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നീട് അങ്ങോട്ട് അതെന്തായി മാറുന്നു, അത് 2 മണിക്കൂറാവും. ഒരു മാസം കൂടെ കഴിയുമ്പോൾ എന്താ 1.5 മണിക്കൂറാവും, പിന്നെ ഒരു മാസം കൂടെ 1 മണിക്കൂറിൽ തന്നെ നിങ്ങൾക്ക് തീർക്കാം, പോസ് ചെയ്യേണ്ട പോലും വരില്ല, നിങ്ങളുടെ ഭൗതിക നിലവാരം ഉയർന്നിട്ടുണ്ടാവും. ആൻഡ് ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ കുട്ടികളുണ്ടല്ലോ, സാർ പറയുമ്പോൾ തന്നെ ആൻസർ വിളിച്ചു പറയുന്നത്, ആ കുട്ടികൾ 1-ാം ക്ലാസ് മുതൽ ഈ മെത്തേഡ് ചെയ്തിട്ടുണ്ടാവും. സോ അവരിപ്പൊ തന്നെ തെറ്റാതായി, നമ്മൾ അതുപോലെ ചെയ്യാത്തതുകൊണ്ടാണ്. സോ കുറച്ച് ടൈം എടുക്കും, ക്ഷമ വേണം. 2 മാസം, 2 മാസമാണ് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. 2 മാസം നിങ്ങൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് എന്താണ്, ഈ 10-ാം ക്ലാസ് റിസൾട്ട് വരുമ്പോൾ ഫുൾ A+ കൊണ്ടേ നിങ്ങൾ പോവുള്ളൂ. ആൻഡ് വേറൊരു കാര്യം കൊണ്ടുണ്ട്, ടെൻഷൻ അടിക്കേണ്ടെന്ന് ഒരു ആവശ്യമില്ല. സമയം ഒരുപാട് ഒരുപാട് നമ്മുടെ മുന്നിലുണ്ട്. 10-ാം ക്ലാസ് പരീക്ഷയ്ക്ക് ഇനി എത്രയോ മാസങ്ങൾ ബാക്കിയുണ്ട്, നമുക്ക് പഠിച്ചു തീർക്കാവുന്നേ ഉള്ളൂ. നിങ്ങൾ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ, ഉറപ്പായിട്ട് എന്താണ്, നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും. 10-ാം ക്ലാസ്സിൽ നല്ല റിസൾട്ട് മാത്രമല്ല, ഭാവിയിൽ എന്താവും, നിങ്ങൾ എന്താണ് വേറെ ലെവൽ മനുഷ്യന്മാരാവും. നിങ്ങൾക്ക് ചിലപ്പോൾ അറിയായിരിക്കില്ല, നിങ്ങളുടെ കുടുംബത്തിലും സ്കൂളിലെ സീനിയേഴ്സൊക്കെ ആയിട്ട് ചില ആൾക്കാർ 10-ാം ക്ലാസ് വരെ ഭയങ്കര ഉഴപ്പനായിരുന്നു, 10-ാം ക്ലാസ് എന്താണ് എത്തിയപ്പോഴത്തോടെ ഒരു സീരിയസ്നെസ് വന്നു, ഞാൻ പോലും ഞെട്ടിപ്പോയി അവൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഫുൾ A+ കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ ചില മക്കളെ പറ്റി ഉമ്മമാരൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ അവർ ചെയ്തതൊക്കെ ഈ ഒരു മെത്തേഡ് തന്നെയാണ്. സോ നിങ്ങൾക്കിപ്പോൾ ടെക്നോളജി ഉണ്ട്, ആപ്പുകളുണ്ട്, വീഡിയോ ക്ലാസ്സസ് ഉണ്ട്, സമയമെടുത്ത് മനസ്സിലാവുന്ന രീതിയിൽ ചെയ്യുക, ബോധപൂർവമായ എഫേർട്ട് ഉണ്ടാക്കുക. ഉറപ്പായിട്ടും ഭാവിയിലുള്ള അല്ലെ നിങ്ങളുടെ ലൈഫ് തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു സംഭവമായിരിക്കും ഈ ചെയ്യാൻ പോകുന്നത്. സോ ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഒരു വിഷയം മനസ്സിലാവുന്നില്ല, എല്ലാ വിഷയവും ഇങ്ങനെ ചെയ്യുക. ഇനിയിപ്പോൾ മാത്സ് മാത്രമാണ് പ്രശ്നമെങ്കിൽ മാത്സ് മാത്രം എന്ത് ചെയ്യുക, ടൈം എടുത്ത് പഠിക്കുക. ആ ടൈം കുറഞ്ഞു കുറഞ്ഞു വരും, ഉറപ്പാണ്. ആൻഡ് എല്ലാവർക്കും എന്താണ് വിജയാശംസകൾ നേരുന്നു. ഇത്തവണ നമുക്ക് ചരിത്രം കുറിക്കണം, ഫുൾ A+കളുടെ എണ്ണം 2x ആക്കണം. ഓക്കെ, ശരി.